ചുമ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കഷായമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. നമ്മുടെ വീട്ടിലെടുക്കാൻ കിട്ടുന്ന ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് ഈ കഷായം തയ്യാറാക്കുക എന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നും അറിയാനായിട്ട് വീഡിയോ കാണാം. കഷായം തയ്യാറാക്കാനായിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ അളവിലെ മല്ലി, 1/2 ടീസ്പൂൺ അയമോദകം, 1/2 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഇഞ്ചിപ്പൊടി, 4-5 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, 1 ഗ്ലാസ് വെള്ളം എന്നിവയാണ് വേണ്ടത്. ആദ്യം തന്നെ എല്ലാ ചേരുവകളും പൊടിച്ചെടുക്കണം. അതിനായിട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളത് കൊണ്ട് കുരുമുളക് ചുമയും കഫക്കെട്ടും ഉള്ളപ്പോൾ തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം നൽകും. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ തന്നെ മല്ലി ചേർത്ത് കൊടുക്കാം. വൈറ്റമിൻ സിയും അയണും ഇതിൽ ധാരാളമായിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് ചുമയും കഫക്കെട്ടും ഉള്ളപ്പോൾ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ തന്നെ അയമോദകം ചേർത്ത് കൊടുക്കാം. ചെസ്റ്റ് കൺജഷൻ മാറാനായിട്ട് ഇത് സഹായിക്കും. ഇനി 4 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി കമ്പോണൻസ് ഉണ്ട് ഇതിൽ. തൊണ്ടയിലെ അസ്വസ്ഥതകൾ, കഫക്കെട്ട്, ചുമ എന്നിവയ്ക്ക് ആശ്വാസമാണ് ഗ്രാമ്പു. ഏലക്ക ഒരു 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈ കഫ് ഉള്ളപ്പോൾ ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കറുവപ്പട്ട ചെറിയതായിട്ടുള്ള ചുമ മാറാനും തൊണ്ടയിലെ അസ്വസ്ഥതകളൊക്കെ മാറാനും സഹായിക്കുന്ന ഒന്നാണ്. അവസാനമായിട്ട് ഇതിലേക്ക് ചുക്കുപൊടി അഥവാ ഇഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂണാണ് ഇതിലുള്ളത്. ഇതിലുള്ള മെഡിസിൻ ഗുണങ്ങൾ ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ നല്ലതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മളിവിടെ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരു കല്ലിലിട്ട് നന്നായി ചതച്ചെടുത്താൽ മതി. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് കഷായം തയ്യാറാക്കാനായിട്ട് 1 ഗ്ലാസ് വെള്ളം പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. വെള്ളം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ അളവിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഈ വെള്ളം നന്നായിട്ട് ചൂടാക്കണം. അപ്പോൾ നമ്മുടെ കഷായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ ഒരു കഷായം തയ്യാറാക്കി ദിവസവും 1 ഗ്ലാസ് വീതം കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ തൊണ്ടയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനും അതുപോലെ കഫക്കെട്ടുണ്ടെങ്കിൽ അത് മാറാനും ചുമ കുറയ്ക്കാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. തികച്ചും നാച്ചുറലായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.